പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ നിയന്ത്രണം മൂലം വാണിജ്യ പാചകവാതക ക്ഷാമം രൂക്ഷമെന്ന് ഹോട്ടൽ ഉടമകൾ. ആവശ്യത്തിന് പാചകവാതകം ലഭിക്കുന്നില്ല എന്നും പ്രതിസന്ധി തുടർന്നാൽ ഹോട്ടലുകൾ പൂട്ടേണ്ടി വരുമെന്നും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ വ്യക്തമാക്കി. വാണിജ്യ പാചകവാതക വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചുവെന്ന് വിവിധ ഡീലർമാർക്ക് കമ്പനികൾ സന്ദേശമയക്കുകയും ചെയ്തിട്ടുണ്ട്. ശരാശരി ഒരു ഹോട്ടലിൽ പ്രതിദിനം 4 ഗ്യാസ് സിലിണ്ടറുകളാണ് ആവശ്യമായി വരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും കോഴിക്കോട് നഗരത്തിൽ ഭൂരിഭാഗം ഹോട്ടലുകൾക്കും ലഭിച്ചത് 2-3 സിലിണ്ടറുകൾ മാത്രം. ഇതോടെ ഹോട്ടൽ നടത്തിപ്പ് പ്രതിസന്ധിയിലായെന്ന് ഉടമകൾ. നമുക്ക് ഏത് സമയത്താണ് ഈ ഹോട്ടലുകളുടെ പ്രവർത്തനം നിശ്ചലമാവുക എന്ന് പറയാൻ പറ്റില്ല. നാളെ കഴിഞ്ഞുള്ള കാര്യത്തിനെ പറ്റി വലിയ ആശങ്കയിലാണ് ഞങ്ങളുള്ളത്. പ്രധാന പൊതുമേഖലാ കമ്പനികൾ വാണിജ്യ പാചകവാതകത്തിന്റെ ബില്ലിംഗ് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചെന്ന് ഡീലർമാർക്ക് സന്ദേശം നൽകിയിട്ടുണ്ട്. പൂഴ്ത്തിവെപ്പ് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ തടയാൻ ഗാർഹിക പാചകവാതകത്തിന്റെ വിതരണത്തിലും കർശന നിയന്ത്രണങ്ങൾ കഴിഞ്ഞ ദിവസം കമ്പനികൾ കൊണ്ടുവന്നിരുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.